നമ്മുടെ ഒട്ടുമിക്ക ചെറുപ്പക്കാരോടും 25, 30, 35, 40 വയസ്സുള്ളവരോട്, ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട് എന്തിനാണ് മനുഷ്യന്മാരെ മറവ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളെ വളർത്തു മൃഗങ്ങളൊക്കെ ജീവി പോയാല് അതിനും ദുർഗന്ധം വരാതിരിക്കാൻ, ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ കൊണ്ടുപോയിട്ട് കുഴിയെടുത്തിട്ട് മറവ് ചെയ്യുന്നത് പോലെ മനുഷ്യന്മാരെയും മറവ് ചെയ്യുന്നു എന്നതിൽ കവിഞ്ഞ് കാര്യമായ വിശ്വാസമോ കാര്യമായ ഉറപ്പുകളോ മുസ്ലിമീങ്ങൾക്കില്ല, ചെറുപ്പക്കാർക്കില്ല, പെൺകുട്ടികൾക്കില്ല. കാരണം അത് പഠിച്ചിട്ടില്ല, കബറിനെപ്പറ്റി അറിയില്ല, മരണത്തെപ്പറ്റി അറിയില്ല, മഷ്ഹറയെപ്പറ്റി അറിയില്ല, ഹിസാബിനെപ്പറ്റി വിവരമില്ല. അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ മക്കൾക്ക് പേടിയില്ല. ഒരു വക്ത് നിസ്കാരം കലാക്കിയാല് സമയത്തെ തൊട്ട് തെറ്റിച്ചാല് എന്താണ് ആ മനുഷ്യന് വരാൻ പോകുന്നത് എന്ന് വ്യക്തമായ ധാരണകള് മുസ്ലിമീങ്ങൾക്കില്ല. ദുനിയാവിൽ വെച്ചൊരു നേരം കണ്ണുകുടിച്ചാല് ആ കണ്ണുകുടിച്ചത് പടച്ചറപ്പ് മാപ്പ് ചെയ്തിട്ടില്ലെങ്കിലോ എന്താണ് അതിന്റെ നമ്മൾ ലഭിക്കാൻ പോകുന്നത് എന്ന് ഒരു ധാരണയുമില്ല, ഒരു ഉറപ്പുമില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് അതാ എന്തെങ്കിലും ഒരാളെ പഠിച്ചിട്ട്, ഒരു സൂറത്ത് പഠിച്ചിട്ട്, ഒരു യാസീൻ സൂറത്ത് പഠിച്ചിട്ട്, ഒരു ഫതബാറക സൂറത്ത് പഠിച്ചിട്ട്, സജദ സൂറത്ത് പഠിച്ചിട്ട് പഴയ കാലത്തെ പോലെയാണ് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകളില്, സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകളില്, ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകളില് ഏതൊക്കെ വിദ്യാഭ്യാസ ബോർഡുകളുണ്ടോ അവരൊക്കെ പഠിപ്പിക്കുന്ന മദ്രസകളില് എത്ര സൂറത്തുകളാണ് കുട്ടികളെ കൊണ്ട് കാണാതെ പഠിപ്പിക്കുന്നത്, ഏതെല്ലാം ദിക്റുകളാണ് കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ മക്കളെ കൊണ്ട് പഠിപ്പിക്കുന്നത്. അല്ലാ ഒരക്ഷരത്തെറ്റില്ലാതെ കൃത്യമായിട്ട് യാസീനോദാൻ അറിയാവുന്ന 30 വയസ്സിൽ മേൽപ്പായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടോ? നമ്മുടെ മഹല്ലുകളിലുണ്ടോ? എന്തൊക്കെ മറന്നുപോയി. പക്ഷേ ഈ ഖുർആൻ പഠിച്ചിങ്ങനെ മറന്നാല് ആ ഖുർആൻ പഠിച്ചു മറന്ന മനുഷ്യൻ അനുഭവപ്പെടാൻ പോകുന്നത് എന്താ? അവൻ കബറിൽ വെച്ചുകൊണ്ട് അനുഭവിക്കുന്നത് എന്താ? വ്യക്തമായിട്ടുമല്ല വിവരവുമുണ്ടോ? തബാറക്ക പഠിച്ചു മറന്ന ഉമ്മമാരോട് ചോദിക്കുകയാ, സൂറത്തു സജ പഠിച്ചു മറന്ന ഉമ്മയോട് ചോദിക്കുകയാ, അതായത് ആ വക്കാഴ്ത്തി പഠിച്ചു മറന്ന ഉമ്മയോട് ചോദിക്കുകയാ, അല്ല അല്ല പെങ്ങളെ അല്ലാഹുവിന്റെ ഖുർആനൊരാളെ മനഃപ്പാഠമാക്കിയിട്ട്, അല്ലാ ഖുർആനൊരാളെ ഹൃദ്യസ്ഥമാക്കിയിട്ട് അത് പിന്നീട് ഓതാത്തതിന്റെ പേരില്, അത് ഓടിയിട്ട് നിസ്കരിക്കാത്തതിന്റെ പേരില്, ഇടയ്ക്കിടയ്ക്ക് പാരായണം ചെയ്യാത്തതിന്റെ പേരില് ഒരു മനുഷ്യൻ മരിച്ചു പോയാ, മറന്നുപോയാൽ, അവനെ കബറിലെത്തിയാ ആ മനുഷ്യൻ അനുഭവപ്പെടുന്നത് എന്താണെന്ന് തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് വിവരമുണ്ടോ? കേവലം കേട്ടുകേൾവിയല്ലാതെ, കേവലം ചില ഗുണാഭവങ്ങളല്ലാതെ ഈ കബറിനെ പറ്റി വല്ല ധാരണയുണ്ടോ? അല്ലാ ബഹുമാനപ്പെട്ട മുത്തുനബി പറയുകയാണ്, ഈ കബറിൽ കിടക്കുന്ന മനുഷ്യന്റെ തലയിടാ വാരിച്ച പാറക്കല്ലുകൊണ്ട് എറിഞ്ഞിട്ട് പടക്കുകയാ. നിങ്ങൾക്ക് കേൾക്കണമാനായ അദീബിന് ഹത്തിന് റളിയല്ലാഹു അൻഹു തങ്ങള് പറയുകയാണ്, ഹബീബായ മുത്തു മുഹമ്മദു റസൂലുള്ളാഹി ഞങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സദസ്സിൽ വെച്ചൊരിക്കൽ പറഞ്ഞതാണ്, ഇത്തക്കുന്നാറാ നരകം നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് തങ്ങളങ്ങ് പറഞ്ഞിട്ട് പിന്നെ മിണ്ടിയില്ല, പിന്നെ തങ്ങൾ അനങ്ങിയില്ല. ഒരേ പോയിന്റിലേക്ക്
തങ്ങളെ നോക്കുകയാണ്, നോക്കിയിട്ട് തങ്ങളെ കണ്ണിൽ നിന്ന് കണ്ണിനീർ ചൊരിയുകയാണ്. അതാ എത്ര സമയമാ തങ്ങൾ മൗനിയായത്, എത്ര സമയമാ തങ്ങൾ തുറിച്ചു നോക്കിയത്. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു നരകം കണ്ടിട്ടാ തങ്ങളാ പറയുന്നത്, കണ്ടുകൊണ്ട് പറയുകയാ നരകം കണ്ടു തുറിച്ചു നോക്കുകയാ, നരകം കണ്ടുകൊണ്ട് അവതരിപ്പിക്കുകയാ. ഞങ്ങൾക്കത് ബോധ്യം വരികയാ. വീണ്ടും വീണ്ടും തങ്ങൾ പറഞ്ഞു, ഇത്ത കുന്നാറ നരകം നിങ്ങൾ കാക്കണേ. പിന്നെയും തങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. തങ്ങൾ തുറിച്ചു നോക്കുകയാ. ഞങ്ങൾക്കുറപ്പായി തങ്ങൾ കണ്ടിട്ടാ പറയുന്നത്, അല്ലാഹുവിനും തെറ്റിദ്ധരിച്ചു പറഞ്ഞതല്ല, ഒക്കൽ ടേഷനായി പറഞ്ഞതല്ല, എല്ലാം കണ്ടുകൊണ്ട് പറഞ്ഞതാ. ഇത് കറസ്പോണ്ടന്റ് വിദ്യാഭ്യാസമല്ല, നേരിട്ട് കണ്ട് പറഞ്ഞതാ. അഹ്റുസമാനില മക്കളെ, മുസ്ലിമീങ്ങളെ, ഉമ്മമാരെ, ഇതിനാണ് അറിവ് എന്ന് പറയുന്നതെങ്കിൽ അറിവുള്ള ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ? വിവരമുള്ളവരുണ്ടോ? റബ്ബിനെപ്പറ്റി അറിയുന്നവരുണ്ടോ? മലക്കുകളെപ്പറ്റി അറിയുന്നവരുണ്ടോ? നരകത്തെപ്പറ്റി അറിയുന്നവരുണ്ടോ? ഞാനൊറ്റ സംഭവം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഹബീബായ മുഹമ്മദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നിട്ട് ചോദിക്കുകയാ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ വിശുദ്ധ ഖുർആനായത്ത് അവതരിപ്പിക്കപ്പെടുമ്പോ പല ആയത്തും ആദ്യം തങ്ങൾ ഓതി കേൾപ്പിച്ചിരുന്നത് ഇബ്നു മസ്ഊദ് തങ്ങൾക്കാ? ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പിൽക്കാലത്ത് മദീനത്തു പള്ളിയിൽ എഴുന്നേറ്റു നിന്നാൽ സഹാബത്തനങ്ങൂല, സഹാബത്തു മിണ്ടൂല. അത്രയും കൃത്യമായതേ മാനവർക്ക് പറയാനുള്ളൂ. ജൂതന്മാര് വരെ കേട്ടു നിൽക്കുമായിരുന്നു, അത് ശ്രദ്ധിക്കുമായിരുന്നു. ഇബ്നു മസ്ഊദ് തങ്ങൾ തങ്ങളോട് ചോദിച്ചതാണ്, യാ റസൂലല്ലാ, തങ്ങളെനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഒരു മനുഷ്യനെ കൊണ്ടുപോയി കബറടക്കം ചെയ്താൽ അതേ ആത്മാവ് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞിട്ട് അതാ മണിക്കൂറുകൾ കഴിയുമ്പോ ആ മയ്യത്ത് കുളിപ്പിച്ച് കബം ചെയ്ത് നിസ്കാരം കഴിഞ്ഞ് കബറിലേക്ക് ഇറക്കി വെച്ചിട്ട് ചരിച്ചു കിടത്തിയാ ആ മയ്യത്തിന്റെ തലഭാഗത്തുള്ള കെട്ടുകൾ നീക്കി, അല്ലാ ചെറുപ്പക്കാരെ നിങ്ങൾക്ക് ബോധമുണ്ടോ? മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കലുണ്ടോ? മരിച്ചയിടത്ത് പോകലുണ്ടോ? അവനവന്റെ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവര്, തൊട്ടയൽവാസികള്, വളരെ കൂടുതൽ സുഹൃത്ത് ബന്ധമുള്ളവര്, അത്തരം ആളുകൾ മരിച്ചെങ്കിലൊന്ന് പോവുകയല്ലാതെ മഹല്ലത്തിൽ ഒരു മുസ്ലിമായ സ്ത്രീയോ പുരുഷനോ മരിച്ചോ അത് പോകേണ്ടതല്ലേ? ജീവിച്ചിരിക്കുന്നവർക്ക് ബാധ്യതയല്ലേ? സ്വാലിഹമാനത് നിർബന്ധമല്ലേ? അല്ലാ, പഴയകാലത്ത് ഈ നാടിന്റെ അവസ്ഥ എന്താണ്? വിശാലമായ മഹല്ലുകളല്ലേ? അല്ലാ ആയിരക്കണക്കിന് വീടുകളുള്ള മഹല്ലാണ്. ആ മഹല്ലത്തിലൊരു ശ്മശാനമാണ്? ആ മഹല്ലത്തിലൊരൊറ്റമുള്ള പള്ളിയാണ്? ആ മഹല്ലത്തിലൊരാള് മരണപ്പെട്ട ഇല്ല, അന്നാരും ജോലിക്ക് പോകലില്ല, അന്നൊറ്റ കടകളും തുറന്ന് പ്രവർത്തിക്കലില്ല, അന്ന് മറ്റു പരിപാടികളൊന്നും ഉണ്ടാകലില്ല. എല്ലാ മുസ്ലിമായ സ്ത്രീ പുരുഷന്മാരും ആ മരിച്ച മയ്യത്തിന്റെ വീട്ടിലേക്ക് പോകലോ? അല്ലാ വന്നവരാരും പിരിഞ്ഞു പോകലില്ല. അയൽപക്കത്തിന് അയൽനാടുകളിൽ നിന്ന് വരുന്നവർക്ക്, ബന്ധുക്കളിൽ നിന്ന് വരുന്നവർക്ക് എത്ര സമയമാണോ അവിടെ മയ്യത്തെടുക്കേണ്ടത് അതുവരെ അവിടെ തങ്ങലാ. ആ വരുന്ന ആളുകൾ
ആളുകൾക്ക് താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി തൊട്ടടുത്ത വീടുകളിൽ കഞ്ഞി വെച്ച് വാരുന്ന സ്വഭാവമുണ്ടായിരുന്നു. ഇപ്പത്തെ മക്കൾക്ക് വിവരമുണ്ടോ? മരിച്ചയിടത്ത് പോയാൽ മയ്യത്തിന്റെ കൂടെയല്ലാതെ അനുഗമിക്കാറുണ്ട്, കൂടെയല്ലാതെ പോകാറുണ്ട്, നിസ്കരിക്കുന്നതിനും പിരിയലുണ്ട്. അല്ലാ, അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് കബറടക്കം കഴിഞ്ഞിട്ടല്ലാതെ ആരും പിരിയലില്ല. ഇന്ന് മാറിപ്പോയി സജീവമായി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്തുള്ള ആളുകളോട്, പല രംഗത്തും പ്രവർത്തിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു, നമ്മളൊക്കെ മരിച്ചയിടത്ത് പോകലുണ്ടാകും, നിന്റെ പ്രായപൂർത്തിയെത്തിയിട്ടുള്ള മക്കൾക്കങ്ങനോട് സ്വഭാവമുണ്ടോ? മരിച്ചെടുത്ത് പോകലുണ്ടോ? മയ്യത്തിന്റെ കൂടെ അനുഗമിക്കലുണ്ടോ? ഒരു മുസ്ലിമിന്റെ കടപ്പാടാണെന്ന് മുത്തുനബി പറഞ്ഞത് ഹദീസ്. അല്ലാ അല്ലാ, സാലിഹായി സാലിഹി സാലിഹി എന്ന് പറഞ്ഞാല് മനുഷ്യരോടുള്ള കടപ്പാടും നിർവഹിക്കുന്നവനല്ലോ, റബ്ബിനോടുള്ള കടപ്പാടുകളും കിട്ടി. ആ മണ്ണ് വെള്ളം കൂട്ടി കുഴച്ച് ചളിയാക്കിയിട്ട് അതൊന്ന് ഉരുട്ടിയിട്ട് ഈ മയ്യത്തിന്റെ കവളിന്റെ താഴ്ഭാഗത്ത് വെക്കുക. അല്ല, എന്തെല്ലാം കെമിക്കലുകൾ പുരട്ടി സൗന്ദര്യ വസ്തുവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് മിനുക്കിയ കവിളുകളാ, എത്ര മൈക്കപ്പ് ചെയ്ത കവിളുകളാ, എന്തെല്ലാം ഫാഷനുകൾ കാട്ടിക്കൂട്ടിയ കവിളുകളോ, ആ കവിളുകൾ ആ മണ്ണിലേക്കൊന്ന് ചേർത്തിയിട്ട് അമർത്തി അങ്ങ് വെച്ചതാ, ശേഷമതാ കല്ലുകളെ കൊണ്ട് മൂടിയത്, അവസാനത്തോളം ചെരിക്കടച്ചത്, അടച്ചിട്ടോ വിലകളെ കൊണ്ട് മൂടിയിട്ട് മണ്ണുകൾ ചുറ്റുഭാഗത്തുമുള്ളവർ കൂടി മിന്നൽ മണ്ണെടുത്തെറിഞ്ഞിട്ട് ആ കവറ് മൊത്തം നിറച്ചിട്ട് രണ്ട് വീതാം കല്ലും കുത്തിയിട്ട് അല്ലാ ജനങ്ങളൊക്കെ പിരിഞ്ഞു പോകാൻ യാ റസൂലല്ല. ചെറുപ്പക്കാരറിയാം, മുസ്ലിം യുവാക്കളറിയാം, മുസ്ലിം സഹോദരിമാരറിയാം, മുസ്ലിം ഉമ്മമാരറിയാം, ബഹുമാന പ്രദീപ നിന്റെ കബറ് കളച്ചിട്ട് നിന്റെ കബറിന്റെ മുൻവശത്തുള്ള ഭിത്തികൾ തുരന്നിട്ട് നിന്റെ കബറിൽ വരുന്നതാ, നിന്റെ കബറിൽ വരുമ്പോ ഉമ്മമാരെ ഞാൻ ഈ പറയുന്നത് കെട്ടുകഥയല്ല, ഞാൻ ഈ പറയുന്നത് ഐതിഹ്യമല്ല, ഞാൻ ഈ പറയുന്നത് പുരാണമല്ല, ഞാൻ ഈ പറയുന്നത് നോവലല്ല, ഞാൻ ഈ പറയുന്നത് കേവലം സംവിധാനമല്ല, ചിത്രീകരണമല്ല. രേഖനമല്ല, ഐ വി ശശിയുടെ സംവിധാനമല്ല, മൂർക്കനാട് ഹനീബയെ പോലുള്ളവർ എഴുതിയുണ്ടാക്കിയ നോവലല്ല, ചന്ദ്രൻ പിളർത്തി കാണിച്ചു തന്നിട്ടുള്ള, ഇന്നപ്പനകളെ നടത്തി കാണിച്ചു തന്നിട്ടുള്ള, ചരക്കല്ലുകളെ കൊണ്ട് തസ്ബീഹ് ചൊല്ലിപ്പിച്ച് കേൾപ്പിച്ചു തന്നിട്ടുള്ള അല്ലല്ല, ഇന്നപ്പന മുട്ടിയെ കൊണ്ട് പൊട്ടിക്കറങ്ങിപ്പിച്ച് സംസാരങ്ങൾ സംസാരിപ്പിച്ച് കേൾപ്പിച്ചു തന്ന ഒന്നല്ല രണ്ടല്ല, ആയിരക്കണക്കിന് ആളുകൾക്ക് കേൾക്കും വിധത്തിൽ കാണും വിധത്തിൽ ഒരു പള്ളി, ഒരായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള പള്ളിയുള്ള മെമ്പർ സംസാരിപ്പിച്ച് കേൾപ്പിച്ചു തന്നതാ, ആയിരങ്ങൾ അതിന് സാക്ഷിയായതാ, ഈ രൂപത്തിൽ കാണിച്ചു തന്ന 90,000 അത്ഭുതങ്ങൾ കാണിച്ചു തന്ന മുത്തുനബി പറഞ്ഞതാ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പായിട്ടില്ലെങ്കിൽ, വിശ്വാസം നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ, അഞ്ചുമഞ്ചും പത്താണെന്ന് ഉറപ്പിക്കുമ്പോൾ ഉറപ്പ് വന്നിട്ടില്ലേ, നിസ്കരിക്കേണ്ടതില്ല, നോമ്പെടുക്കേണ്ടതില്ല, ധർമ്മം കൊടുക്കേണ്ടതില്ല, വെറുതെ ജീവിതം നഷ്ടപ്പെടുത്തേണ്ടതില്ല, അടിച്ചു പൊളിച്ചു ജീവിച്ചൂടെ, നിനക്കൊന്ന് സുഖിച്ചൂടെ, നിനക്ക് ഇഷ്ടം പോലെ ജീവിച്ച് കുടിച്ച് കളിച്ച് മതിച്ച് രമിച്ച് ജീവിച്ചുകൂടെ. തങ്ങള് പറഞ്ഞതാ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങളോട് ഈ
പാതായി മനക്ക് നിന്റെ കബറ് കുത്തി തുറന്ന് ഉള്ളിൽ വരുന്നതാ മുഹമ്മദുർ റസൂലുള്ളാഹ്.